ഹലോ, പീക്കീസ് ഹോം ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസം മുമ്പ് ഞാൻ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 ദിവസം കഴിഞ്ഞിട്ട് ഈ ലിക്വിഡിൻ്റെ കളർ എങ്ങനെയായിട്ടുണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാമെന്ന്. ലിക്വിഡ് ഉണ്ടാക്കിയിട്ട് ഇന്നേക്ക് 2 ദിവസമായിട്ടുണ്ട്. ഇപ്പോൾ ഗ്ലാസ് ബോട്ടിലിൽ നോക്കിയപ്പോൾ നിങ്ങൾക്ക് കാണാനുണ്ടാവും അടിയിൽ ഗ്ലിസറിനും അതേപോലെ മുകളിൽ ആ ശംഖുപുഷ്പത്തിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്ന ആ പൗഡറുമാണ് നിൽക്കുന്നത്. ഞാൻ ലിക്വിഡ് ഉണ്ടാക്കിയപ്പോൾ പാത്രത്തിൻ്റെ അതായത് ഈ കുപ്പിയുടെ കാൽഭാഗത്തോളാണ് പൗഡർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ ഉണക്കി പൊടിച്ചിട്ടുള്ള പൗഡർ ഈ ബോട്ടിലിൻ്റെ കാൽഭാഗമായിരുന്നു. ബാക്കിയുള്ള ബോട്ടിൽ നിറയെയും ഗ്ലിസറിനാണ്, വെജ് ഗ്ലിസറിനാണ് ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ എന്താ ഉണ്ടായിരിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്ലിസറിനൊക്കെ ആ പൗഡർ വലിച്ചെടുത്തിട്ട് കാൽഭാഗത്തോളം ഗ്ലിസറിൻ്റെ ഓയിൽ അടിയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ ആ ഗ്ലിസറിൻ വലിച്ചെടുത്തിട്ട് ആകെ വീർത്തിട്ടുണ്ട്. ഇപ്പം നിറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്കത് ലിക്വിഡായിട്ട് വരുള്ളൂ. അപ്പോൾ മുകളിൽ എല്ലാതും കട്ട പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ഒരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ഞാനിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റണില്ല. അപ്പോൾ ഞാൻ വീഡിയോ കട്ട് ചെയ്തിട്ടാണ് ഇത് മിക്സ് ചെയ്തിട്ടുള്ളത്. ഞാനിത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോഴും അതൊരു കനത്തിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം വരെ ഇത്തിരി കൂടി നമുക്ക് ഗ്ലിസറിന് ഒഴിച്ചു കൊടുത്ത് ലൂസാക്കി എടുക്കണം. നിങ്ങളും ഇതേപോലെ ശംഖുപുഷ്പത്തിൻ്റെ ലിക്വിഡ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത്തിരി കൂടി വലിപ്പമുള്ള പാത്രത്തിൽ ചെയ്തോളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് ലൂസാക്കി എടുക്കാം. അത് വിചാരിച്ചിട്ട് നല്ലപോലെ ലൂസായി ഒന്നും പോകരുതേ. ഇപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ ഈ ലിക്വിഡിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ കുറേ ആൾക്കാർക്ക് കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കൂടുതലും ചോദിച്ചത് ഫ്രിഡ്ജിലാണോ ഇത് സൂക്ഷിക്കേണ്ടത് എന്നാണ്. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് തന്നെയാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. എത്ര നാൾ വേണമെങ്കിലും നമുക്കത് പുറത്ത് വെച്ചിട്ട് ഉപയോഗിക്കാം. പിന്നെ ചോദിച്ചത് പ്രിസർവേറ്റീവ് ആഡ് ചെയ്യണമെന്നാണ്. ഞാനിതിൽ ഒരു പ്രിസർവേറ്റീവും ചേർത്ത് കൊടുത്തിട്ടില്ല. ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അത് കേടാവില്ല. ഈ ശംഖുപുഷ്പത്തിൽ നമ്മൾ ഗ്ലിസറിൻ ഒഴിച്ച് വയ്ക്കുമ്പോൾ അതിലൊരിക്കലും പൂപ്പലോ കേടൊന്നും വരില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പ്രിസർവേറ്റീവ് ഒന്നും ഇല്ലാണ്ട് തന്നെ പുറത്ത് വെച്ച് ഉപയോഗിക്കാം. പിന്നെയുള്ളൊരു സംശയം എന്ന് പറയുന്നത് ഇത് എന്തിലൊക്കെയാണ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. സോപ്പിൽ മാത്രമല്ല, ഫേസ് വാഷ് ഉണ്ടാക്കായാലും ഷാമ്പു ഉണ്ടാക്കായാലും അതേപോലെ ഫേസ് ക്രീം, ഫേസ് ജെല്ല്, ശംഖുപുഷ്പത്തിൻ്റെ തന്നെ ഫേസ് ജെല്ലോ ഫേസ് ക്രീമോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ ലിക്വിഡ് ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ സോപ്പാണെങ്കിലും ഫേസ് വാഷ് ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഗ്ലിസറിൻ വേറെ ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഈ ലിക്വിഡ് ചേർത്ത് കൊടുക്കുമ്പോൾ പിന്നെ വേറെ എക്സ്ട്രാ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ് ശംഖുപുഷ്പത്തിനുള്ളത്. ആയുർവേദത്തിലെ ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് ശംഖുപുഷ്പത്തിൻ്റെ വേര് മുതൽ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും എടുക്കുന്നുണ്ട്. എന്നും തിളപ്പിച്ച് കുടിക്കുന്ന വെള്ളത്തിൽ ഒരു 4 പൂവ് പൊടിച്ചിട്ട്, ശംഖുപുഷ്പത്തിൻ്റെ 4 പൂവ് പൊടിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല ഭംഗിയുള്ള കളറിലും കിട്ടും നമുക്ക്. അതേപോലെ തന്നെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് നല്ലതാണ്. ബ്ലൂ ടീ ആയിട്ടോ ജ്യൂസായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്കും കൂടുതലൊക്കെ ശംഖുപുഷ്പം കിട്ടാനുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതേപോലെ ഉണക്കി സൂക്ഷിക്കുക. എന്നിട്ട് ഇതേപോലെ പൗഡർ ആക്കിയിട്ട് ഈ ഗ്ലിസറിനിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ സോപ്പോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് ഇതിൻ്റെ കളർ ഒരു ഗ്രേ കളറായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കളർ കണ്ടില്ലേ നിങ്ങൾ? ആ ഗ്ലിസറിനിലേക്ക് ഫുള്ള് അതിൻ്റെ ആ കളറൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല ഡാർക്ക് ബ്ലൂ കളറിലാണ് ഇരിക്കുന്നത്. ശംഖുപുഷ്പം കൊണ്ട് ഉണ്ടാക്കുന്ന എന്തൊരു പ്രൊഡക്റ്റ് ആണെങ്കിലും അതിൽ വേറെ എക്സ്ട്രാ കളർ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുതേ. ബായ്.